ടോവിനോ തോമസിൻ്റെ 10 മികച്ച ചിത്രങ്ങൾ. നമ്പർ 10, കൂതറ. ശ്രീനാഥ് രാജേന്ദ്രൻ സംവിധാനം ചെയ്ത ഈ മോഹൻലാൽ ചിത്രം സാമ്പത്തികമായി വിജയിച്ചില്ലെങ്കിലും ടോവിനോയുടെ കഥാപാത്രം ശ്രദ്ധേയമായി. ഭാവന അവതരിപ്പിച്ച സ്വാതി എന്ന കഥാപാത്രവുമായി പ്രണയത്തിലാകുന്ന ചെറുപ്രായത്തിലെ അച്ഛനാകുന്ന ഒരു കോളേജ് കുമാരൻ്റെ വേഷം ടോവിനോയുടെ കയ്യിൽ ഭദ്രമായിരുന്നു. നമ്പർ 9, എന്ന നിന്റെ വൈദ്യൻ. മലയാളികളെ പ്രണയത്തിൻ്റെ കനൽ വഴികളിലേക്ക് കൊണ്ടുപോയ ചിത്രം. പഴമയുടെ ദൃശ്യങ്ങളോടൊപ്പം സുന്ദരമായിരുന്നു തിരികെ കിട്ടാത്ത പ്രണയത്തിൻ്റെ കനലിൽ നീറുന്ന അപ്പുവേട്ടൻ എന്ന ടോവിനോ കഥാപാത്രം. നമ്പർ 8, ഗപ്പി. ഗപ്പി എന്ന ടീനേജറും ഗ്രാമത്തിലേക്ക് ഒരു നിർമ്മാണ പ്രൊജക്ഷനായി വരുന്ന എഞ്ചിനീയറും തമ്മിലുള്ള വൈരാഗ്യത്തിൻ്റെ കഥ പറഞ്ഞ സുന്ദര ചിത്രം ടോവിനോ എന്ന നടൻ്റെ വരവ് വീണ്ടും അറിയിച്ചു. നമ്പർ 7, ഗോഥ. മറ്റൊരു സുന്ദര ചിത്രം. ഒരു പഞ്ചാബി ഗുസ്തികാരിയുമായി പ്രണയത്തിലാകുന്ന ആഞ്ജനേയ ദാസ് എന്ന മുൻകാല ഗുസ്തിക്കാരൻ ചെറുപ്പക്കാരൻ്റെ കഥ പറഞ്ഞ ചിത്രത്തിൽ നായകവേഷം ടോവിനോയുടെ കയ്യിൽ ഭദ്രമായിരുന്നു. നമ്പർ 6, മായാനദി. ആഷിഖ് അബുവിൻ്റെ മോഡേൺ പ്രണയകാവ്യം. അപ്പു എന്ന ഐശ്വര്യലക്ഷ്മിയെ പ്രണയിക്കുന്ന മാത്തൻ എന്ന ടോവിനോ തോമസ് പലരുടെയും മനസ്സുകളിൽ നിന്ന് ഇന്നും മാഞ്ഞിട്ടുണ്ടാക്കില്ല. നൊമ്പരമുണർത്തുന്ന ചിത്രം, കഥാപാത്രവും. നമ്പർ 5, ഉയരെ. ടോവിനോയുടെ മേന്മ സ്ത്രീ അഭിനേതാക്കൾ കളം നിറഞ്ഞാടുന്നതിൽ അയാൾക്ക് യാതൊരു ഈഗോയുമില്ലെന്നതാണ്. ഉയരെ ശരിക്കും ഒരു പാർവതി തിരുവോത്ത് സിനിമയാണ്. പക്ഷേ അവർക്ക് അവസരം നൽകുന്ന മോഡേൺ ബോസായി ടോവിനോ ഈ സിനിമയിൽ ശ്രദ്ധിക്കപ്പെട്ടു. ചിത്രം വിജയവുമായി. നമ്പർ 4, വൈറസ്. ധാരാളം താരങ്ങൾ അണിനിരന്ന പല കഥാസന്ദർഭങ്ങളെ നിപ്പ എന്ന ഒറ്റ ഇതിവൃത്തം കൊണ്ട് ബന്ധിപ്പിച്ച സിനിമ. പതിവ് പോലെ ടോവിനോ തൻ്റെ വേഷം ശ്രദ്ധേയമാക്കി. നമ്പർ 3, 2018. മലയാളത്തിലെ ഏറ്റവും വലിയ പണം വാരി പടത്തിൽ പല താരങ്ങളിൽ ഒരാളായി ടോവിനോ വന്നെങ്കിലും 200 കോടിയും കടന്ന് സിനിമ കുതിച്ചപ്പോൾ പേര് മുഴുവൻ കൊണ്ടുപോയത് ടോവിനോ തന്നെ. ഏകനായകനായി അഭിനയിക്കാൻ അവസരങ്ങളുള്ളപ്പോഴും ഒരു എൻസംബിൾ കാസ്റ്റിൻ്റെ ഭാഗമാകാൻ മടിയില്ലാത്ത നായകൻ. നമ്പർ 2, തല്ലുമാല. നോൺ ലീനിയർ രീതിയിലുള്ള കഥപറച്ചിൽ സമ്മാനിച്ച ഈ ഭ്രാന്തൻ സിനിമ സാധാരണ കാണുന്ന ന്യൂജൻ കോപ്രായങ്ങൾക്കപ്പുറം നിൽക്കുന്ന നല്ല ഒരു ദൃശ്യാനുഭവമാണ് കാഴ്ചവെച്ചത്. പടം വമ്പൻ ഹിറ്റ്. തനിക്ക് ഡാൻസ് ചെയ്യാൻ അറിയില്ലെന്നും സ്വാഗില്ലെന്നുമൊക്കെ തുറന്നു പറഞ്ഞ ടോവിനോ ഇവയുടെയെല്ലാം പര്യായമായി മാറിയ സിനിമ കൂടിയായിരുന്നു തല്ലുമാല. മലയാളത്തിലെ ഏറ്റവും സ്റ്റൈലിഷായ ചിത്രത്തിൽ മനം കവർന്നു ടോവിനോയുടെ കഥാപാത്രം. നമ്പർ 1, മിന്നൽ മുരളി. മലയാളത്തിലെ ആദ്യ സൂപ്പർ ഹീറോ ചിത്രം. തിയേറ്ററുകളിൽ റിലീസ് ചെയ്തിരുന്നുവെങ്കിൽ മലയാളത്തിലെ ആദ്യ പാൻ ഇന്ത്യൻ ഹിറ്റായി മാറിയേക്കാമായിരുന്ന ബേസിൽ ജോസഫ് സിനിമ. ടോവിനോ അല്ലാതെ മറ്റൊരാളെ സങ്കല്പിക്കാൻ കഴിയുമോ മുരളിയായി. ഇനിയും വരാനിരിക്കുന്ന ധാരാളം ശ്രദ്ധേയമായ ചിത്രങ്ങളിലൂടെ മലയാളത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള യുവതാരമായി മാറുന്നു ടോവിനോ തോമസ്. ഒരു കാലത്ത് അവസരം തേടി സംവിധായകരുടെ വാതിലുകളിൽ മുട്ടിയിരുന്ന ചെറുപ്പക്കാർ. സിനിമ അങ്ങനെയാണ്.